matram pragati saudari munda, etra matram nalla nada ini, adu unda, ini nadi nama kita belikya, dewa itu nye sultan nade, adawa God's own country enna, ini nadi nama kita belikya mande berarti tu unda, nama kita tour samai gila, apa padat prayoga metode tu unda, dewa itu nye sultan nada ini kena, nama kita Kerala itu lek, bidang itu nye mana turagal ini nnam, logat itu nye mana turagal ini nnam, utri ini ke mana kita kerana berat turangi, tourist kita berarti ada sih kepada turangi, angkere, nama kita nadi nye setuju mari, sampati ke megalik kawasan kita macam mana, illa Kerala ini nmu, utri ini ke mana kita bidang segala ini kecet kerana turangi, nalla yori perum, nalla yori samskara bo, nalla bidya biasa bandit ti mula, utri hal ini, nama kita Kerala itu warta dekat ini ada yang terdo, bandit misteri mana, ini nanti lek kerana mana, acara biasa malik kita. Acara yang berdiri pecah, guru-guru sempurna yang kita dapati, abri sempurna hari ini, nanti orang samskara mungkin malgi kudu tu, marah-marah kian sangat ribet lah ini, kalau kita terus itu mari, adik ini yang kesedihkan kematian berarti, acara biasa malgi kudu tu, BA, MA, MBA, BA ini yang kita akan diulang biru dengan, nampaknya mati lagi kecik kiri, adik anda dengan manusia mana bodoh bodoh berani tiur tu, baca abri yang manusia takar tu berani rikikia, adik anda manusia, abri yang lain takar cepat abri cuma rikikia, yatra bidya biasa mula berani. Mati tiada di maya, yaitu pantai tiada di maya, awal negeri tiada di maya, yaitu bidya biasa mau, yaitu sampannya kudup putih jadi cemerlang baik kulite, awal ke mati tiada baik kemudian mati maya itu irna, mereka tu lera, hari pagi karena manusia babi amanda, semua mabeng dalam orang surat terparah itu, manusia babam cahida, babi ay tiada pertama manusia, awal turut dalam cahida itu malah, babi tiada perwati kalau guna, awal mati bikinno, lekukat ter, awal ni apa itu cinta ini, awal ni jarak seiring itu nunda agama, bicara enggal kadi mat perta, awal paladun cahida gurutgiya, angkara manusia pada tiada ini ay terdu guna, awal cahida malah, babi tiada perwati kalau itu guna, awal beriye beriye perwati enggal lekya, beriye beriye pasti enggal lekya, awal cendera dekgiya. Itu Bible berlichu marah ini nanda. Mati bahari, surga raja, awaga sama tidak illa. Orang macam yang nak kelakar dengan Christ tu berani rikka, at Christ tu berani rikka. Itu Bible marah ini percaya mana benda ada. Ninggal mati bikin mana yang ada angil. Ia terai ujar mana kulit terolah yang ada angil. Ia terai mana pandi ira ada bikin mana yang ada angil. Priya sehida. Mati bahari, surga raja, awaga sama tidak illa. Bible berlichu marah ini bor. Bible tanah macam ni percaya mana benda tu nanda. Swadat diri tanah itu. Kristu, namma, swadat diri lagi. அடிபதுகத்தில் பின்னையும் புடிகி போகிறதன்ன விஷுந்த பைபில் விளிச்சு மரையும் போல் கிரிஸ்தியனந்த மரையின்து கண்டுகாரிமில்லா கிரித்தியாரியன்த மரையின்து கண்டுகாரிமில்லா மத்தித்தினம் மைக்கு மரிதினம் நீங்கள் அடிமையானே பிரியசேகினா சொர்கிராஜம் அமகாச்சமாக்கார் நீங்கள் அடியத்தினம் காரணம் பைபல் தன்னே பரையின்ன கனத்த புக்காமதமிதான மத்தியபானி சொர்க்கராஜியம் அவகாச்சமாக்குகை இல்லா அது உண்டு மத்தித்தோடு விடபரா மைக்குமரிதினோடு விடபரா விசுத்த பைபல் மாதவுகுளப்பிட்டே ரச்சகனாயி ஒரு மனிஷனே பூமியிலைக்கு தெய்வமாயிச்சு அமனிஷன்ட Kristus ini bukan jenis barang yang boleh semua manusia beri. Semua beri barang yang orang yang adio. Yesus wabu yang tuh nur selama ini mengikuti kita tuh. Nama kerja yang sabda pertama lagi kita mai. Beri biaya baru setahun ini lagi. Nacitra kalau malangkar belakang kalau ketuk kiri kita tuh. Adem di arta mana? Ini bukan jadi di. Logat tuh lori nacitra kita tuh. Yang tuh matra mana? Ini dewasa segel beri dewasa segel. Beri nacitra ini bumi ini kerana tuh matra tuh. Yang tuh. Semua beri barang yang orang yang adio. Logat tuh beri licik barang ini. Beri orang sahaja mana? Bimbing dari tuh lori sabda pertama lagi kita mai. Nacitra belakang kalau nacitra kalau ketuk kiri kita tuh. Arta mana? Licik barang ini arti benda mana? Ibu ada orang rancangan bandu, adu bandu mana lalu yang ada arti mana? Priya Snehida, Yesus bandu mana rancangan? Ibu partner itu bandu dah, abang Yesus bandu garan bandu dah. Mati bahani kalle, bahmi kalla ini kita manusia, bahmi itu bandu purat tu bandu beri beri media. Yesus ini bumi garan bandu dah, adu matra mana? Bahmi ini tiada pertama manusia, nitya ya karya itu bandu, nitya ya yang ada ini bandu, purat tu bandu beri anu, surga itu naik ke, naik ke bandu beri. Yesus ini tanah bumi ini garan bandu, apabila mau kita mari kaji tempat mana selaknya Yesus menjadi pirabi kaji turut tilan apabila tempatnya tuh dekatnya kekannya terbentuk ani di rendah bandar log turut belajar mana orang santai sebunda apabila dengan ini dewa tidak setuju bumi hil dewa persada mana manusia samada ramu yang belajar mana ini tuh dekat mana tempatnya parah ini pada benda
അത്യുന്നത കളിൽ ദൈവത്തിന്റെ സ്തുതി. ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. പ്രിയ സ്നേഹിത, യേശുവിന്റെ ജനനം നിങ്ങൾ മദ്യത്തിൽ ആഘോഷിക്കുമ്പോൾ നിങ്ങളുടെ സമാധാനം നഷ്ടപ്പെടുകയാണ്. പ്രിയ സ്നേഹിത, നിങ്ങൾ മദ്യം കൊണ്ട് യേശുവിന്റെ ജനന ദിവസം നിങ്ങൾ ആഘോഷിക്കുമ്പോൾ യേശുവിന്റെ ജനനം നിങ്ങൾ അങ്ങനെ ആഘോഷിക്കുമ്പോൾ നിങ്ങളുടെ കുടുംബം തകർച്ചയിലേക്ക് കടന്നു പോകുക, നിങ്ങളുടെ കുടുംബം സങ്കടത്തിലേക്ക് കടന്നു പോകുക. ഒരു നിമിഷത്തെ സന്തോഷത്തിന് വേണ്ടി നിങ്ങൾ മദ്യം ഉപയോഗിക്കുമ്പോൾ, മയക്കുമരുന്ന് ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടെ ഭാര്യ, നിങ്ങളുടെ അമ്മ, നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ സഹോദരങ്ങൾ, ബന്ധുമിത്രാദികളെ നിങ്ങൾ കണ്ണീരിലാഴ്ത്തിക്കൊണ്ടാണ് നിങ്ങൾ ഒരു നേരത്തെ സന്തോഷം കണ്ടെത്തുന്നത്. അതുകൊണ്ട് പ്രിയ സ്നേഹിത, സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കാൻ കാലിത്തൊഴുത്തിൽ പിറന്നു എന്നത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് പ്രിയ സ്നേഹിത, മദ്യത്തോട് വിട പറ, മയക്കുമരുന്നിനോട് വിട പറ, ലഹരി പദാർത്ഥങ്ങളോട് വിട പറയാൻ ഞങ്ങൾ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. മദ്യം ഒരു മനുഷ്യനെയും സ്വതന്ത്രനാക്കിയിട്ടില്ല, മദ്യം ഒരു മനുഷ്യനെയും സ്വതന്ത്രനാക്കിയിട്ടില്ല, മദ്യം ഒരു മനുഷ്യനെയും സ്വാതന്ത്ര്യം നൽകിക്കൊടുത്തിട്ടില്ല, മദ്യം ഒരു മനുഷ്യനെയും സമ്പന്നനാക്കിയിട്ടില്ല. മദ്യം മനുഷ്യനെ തടവറയിലേക്ക് നയിച്ചിട്ടേയുള്ളൂ, മദ്യം മനുഷ്യനെ കൊലയാളിയാക്കിയിട്ടേയുള്ളൂ, മദ്യം മനുഷ്യനെ ഇരുമ്പഴികൾക്കുള്ളിൽ നയിച്ചിട്ടേയുള്ളൂ, മദ്യം ഒരു മനുഷ്യനെയും നല്ലൊരു സ്ഥാനമാനങ്ങൾ നൽകിക്കൊടുത്തിട്ടില്ല. പിന്നെയോ മദ്യം നൽകിക്കൊടുത്തിട്ടുള്ളത് എല്ലാം മനുഷ്യനെയും തടവറയിലേക്ക് നയിച്ചിട്ടേയുള്ളൂ. അതുകൊണ്ട് പ്രിയ സ്നേഹിത, യേശുവിന്റെ ജനനം നിങ്ങൾ ആഘോഷിക്കുമ്പോൾ പ്രിയ സ്നേഹിത നിങ്ങൾ മറന്നു പോകരുത്. യേശു ഭാവികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു എന്നുള്ളത് വിശ്വാസയോഗ്യവും എല്ലാ മനുഷ്യനും ഒരേ തരത്തിൽ അംഗീകരിക്കുന്നതുമായ വചനമാണ്. യേശു ക്രിസ്തു ഭാവികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു എന്നുള്ളത് എല്ലാ മനുഷ്യനും, ഏത് ജാതിയോ ഏത് മതമോ ഏത് വർഗമോ ഏത് വർണ്ണമോ ആയിക്കൊള്ളട്ടെ, എല്ലാ മനുഷ്യനും അംഗീകരിക്കുന്നതും വിശ്വസിക്കുന്നതുമായ വചനമാണ്. അതുകൊണ്ട് പ്രിയ സ്നേഹിത, മദ്യത്തോട് വിടപറ. അപ്പോൾ യേശു കാലിത്തൊഴുത്തിൽ പിറന്നു. പിറന്നിട്ട് യേശു പിന്നെ എന്താ ചെയ്തത്? ഭാവിയായിരിക്കുന്ന മനുഷ്യനെ, പാപത്തിൽ വീണുപോകപ്പെട്ട മനുഷ്യനെ പാപത്തിൽ നിന്നും പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടി യേശു ഈ ഭൂമിയിൽ 33 തിരുവയസ്സോളം ജീവിച്ച് മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരകനായി തീർന്നു. എങ്ങനെയാ? കാലിത്തൊഴുത്തിൽ പിറവിയെടുത്തവൻ കാൽവറിയിൽ മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരകനായി യേശു കാൽവറിയിൽ യാഗമായി. പ്രിയ സ്നേഹിത, മദ്യത്തോട് വിട പറയാൻ, മയക്കുമരുന്നിനോട് വിട പറയാൻ, ലഹരി പദാർത്ഥങ്ങളോട് വിട പറയാൻ യേശുവിന്റെ ജനനം ആരും മദ്യം കൊണ്ട് ആഘോഷിക്കരുത്, യേശുവിന്റെ ജനനം ആരും ലഹരി പദാർത്ഥങ്ങൾ കൊണ്ട് ആഘോഷിക്കരുത്. പ്രിയ സ്നേഹിത, യേശു ഭൂമിയിൽ കടന്നു വന്നത് മദ്യത്തോട്, മയക്കുമരുന്നിനോട്, ലഹരി പദാർത്ഥങ്ങളോട്, ഇതര പാപപ്രവർത്തികളിൽ നിന്ന് നമ്മെ പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് യേശു ഭൂമിയിൽ കടന്നു വന്നത്. യേശു അങ്ങനെ 33 തിരുവയസ്സോളം ഭൂമിയിൽ ജീവിച്ച് കാൽവറിയിൽ മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരകനായി. യേശു കാൽവറിയിൽ യാഗമായി, അവിടെയും തീർന്നില്ല. യേശു കാൽവറിയിൽ യാഗമായി എന്ന് മാത്രമല്ല, ലോകത്തിൽ ഒട്ടനവധി കല്ലറകൾ അടഞ്ഞുകിടപ്പുണ്ട്, ഒത്തിരി കല്ലറയിൽ ജനിച്ച മനുഷ്യനെയൊക്കെ അടക്കം ചെയ്തിട്ടുണ്ട്, അവരുടെ പേര് പലതരത്തിലും ആ കല്ലറയുടെ മുഴുവൻ എഴുതിയിട്ടുണ്ട്. പക്ഷേ അവിടെയെല്ലാം കല്ലറകൾ അടഞ്ഞുകിടക്കുകയാണ്. അവർണ്ണനോ സവർണനോ വിദ്യാവിഹൂലനോ പണ്ഡിതനോ ഭാമരനോ കറുത്തവനോ വെളുത്തവനോ എന്നില്ല, എല്ലാ മനുഷ്യനും കല്ലറകൾക്കുള്ളിൽ അടങ്ങുമ്പോൾ, എല്ലാ മനുഷ്യനും കല്ലറയ്ക്കുള്ളിൽ വിശ്രമിക്കുമ്പോൾ ഉലകത്തിൽ തുറന്നു കിടക്കുന്ന, ഉലകത്തിൽ തുറക്കപ്പെട്ടിട്ടുള്ള ഒരൊറ്റ കല്ലറ, അത് യേശുവിന്റെ കല്ലറയാ. അത് നമ്മെ വിളിച്ചറിയിക്കുന്ന കാര്യം, മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരകനെ ഈ ഭൂമിയിൽ അവതരിക്കപ്പെട്ട യേശു കല്ലറയെ ഭേദിച്ച് മരണത്തെ ജയിച്ച് ഉയർന്നെഴുന്നേറ്റു എന്നൊരു സത്യമാണ് ലോകത്തോട് വിളിച്ചു പറയുന്നത്. അതുകൊണ്ട് പ്രിയ സ്നേഹിത, നിങ്ങൾ ആരുമായിക്കൊള്ളട്ടെ, നിങ്ങൾ ഏത് മനുഷ്യനുമായിക്കൊള്ളട്ടെ, വെച്ചകഞ്ഞ കഴിക്കാൻ ഉപ്പില്ലെങ്കിലും, നിങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന കൊടിയേതാണെങ്കിലും, അതിൽ മുദ്ര ചെയ്തിരിക്കുന്ന മുദ്രണമേതാണെങ്കിലും, പ്രിയ സ്നേഹിത, അതൊന്നും യേശുവിനെ സ്വീകരിക്കാൻ തടസ്സമല്ല. മദ്യം നിങ്ങൾ പലപ്പോഴും വലിച്ചെറിഞ്ഞിട്ട് നിങ്ങളുടെ പിറ്റുകുറ്റിയുടെ ശിരസിൽ നിങ്ങൾ കരം വെച്ച് മക്കളെ പപ്പ മദ്യം വെച്ചിട്ട് വരത്തില്ലെന്ന് നിങ്ങൾ ശപഥം ചെയ്തിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന വ്യക്തിയാണെങ്കിലും, വൈകുന്നേരമാകുമ്പോൾ ജോലി കഴിഞ്ഞ് മദ്യം വെച്ച് നിങ്ങൾ ലക്കിട്ട് വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ, നിങ്ങൾ കുഞ്ഞുങ്ങളുടെ മുൻപിൽ എടുക്കപ്പെട്ട തീരുമാനത്തിൽ നിന്ന് പ്രതികരിക്കുമ്പോൾ, പ്രിയ സ്നേഹിത, നിങ്ങളുടെ തകർച്ചയുടെ വിഷയത്തിൽ നിന്ന്, നിങ്ങൾ തകർന്നു പോകപ്പെടുന്ന വിഷയത്തിൽ നിന്ന്, നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് മറുപടി ഇല്ലാത്ത വിഷയത്തിൽ നിന്ന് പരിഹാരം തരാൻ, മറുപടി തരാൻ കഴിയുന്ന ഉലകത്തിനൊരു രക്ഷകനുണ്ട്. ആ രക്ഷകനാണ് യേശു. ആ യേശുവിനെ നിങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണോ? യേശുവിനെ സ്വീകരിച്ചാൽ